ഹലോ ഫ്രണ്ട്സ്, ആർട്ട് ആൻഡ് മേഡിയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ ഫാൻഡേലുകളെ കുറിച്ചാണ്. കഴിഞ്ഞ തവണ നമ്മളൊരു വീഡിയോ ചെയ്തായിരുന്നു ലവ് ബേഡ്സിനെ കുറിച്ചും പ്രാവിനെ കുറിച്ചും എല്ലാം കൂടെ മിക്സഡ് ആയിട്ട്. അപ്പോൾ എൻ്റെ ഈ തവണത്തെ വീഡിയോ എൻ്റെ ഫാൻഡേല് മുട്ടയിട്ട് വിരിഞ്ഞിട്ടുണ്ട്, അതിനെക്കുറിച്ചാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഫുള്ള് കാണാൻ ശ്രമിക്കും. എൻ്റെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തു, സബ്സ്ക്രൈബ് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യൂ. ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത് എൻ്റെ മയിൽ പ്രാവുകളെയും കുറിച്ചും ഓസ്ട്രേലിയൻ റെഡ് മിക്സ് ആയിട്ടുള്ള പ്രാവുകളെ കുറിച്ചാണ്. ഈ ഓസ്ട്രേലിയൻ റെഡ് പ്രാവിനെ മേടിച്ചിട്ട് ഞാൻ ഒരു 3 ആഴ്ച മേളിലായി ഇതുങ്ങളേതുകൊണ്ട് ഈ കൂട്ടിലാണ് ഇടുന്നത്. നേരത്തെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചിരുന്നു ആ കോഴിക്കൂടിൻ്റെ അടുത്തൊരു ചെറിയ കൂട്ടിലാണ് ഇതുങ്ങളെ മേടിച്ചപ്പോൾ ഇട്ടിരുന്നത്. ഇപ്പോൾ ഞാൻ ഈ ഇടയ്ക്കാണ് ഈ കൂടിൻ്റെ മണ്ടയ്ക്കോട്ട് വേറെ ഒരു കൂടും കൂടെ പണിഞ്ഞത്. അപ്പോൾ ഈ ഫാൻഡേലുകളെ ഞാൻ മേടിച്ചിട്ട് ഒരു 3 മാസത്തോളമായി. ആദ്യമത്തെ എഗ് ഇട്ടിട്ട് റിസൾട്ട് കിട്ടിയില്ല. അപ്പോൾ ഞാൻ അതിനെക്കുറിച്ച് ഞാൻ യൂട്യൂബിൽ സെർച്ച് ചെയ്തപ്പോൾ അതിന് കൊടുക്കുന്ന വിറ്റാമിനെ കുറിച്ചൊക്കെ യൂട്യൂബിൽ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഈ പ്രാവുകൾക്ക് ഞാൻ വിറ്റാമിൻസ് കൊടുത്തു. ഈ തവണ നല്ല റിസൾട്ടുണ്ട്. അപ്പോൾ അതിന് കൊടുക്കുന്ന ഞാൻ വിറ്റാമിനെ കുറിച്ചും അതിന് കൊടുക്കുന്ന തീറ്റയെക്കുറിച്ചും ഞാൻ കാണിക്കാം. ഇതാണ് എവ്യൂൺ 200. ഇത് ഞാൻ രാവിലെ എണീക്കുമ്പോൾ ഒരു ഗുളിക വെച്ച് പെൺട്രാവിൻ്റെ വായ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് അതുങ്ങളുടെ മേത്തെ ചെള്ള് കളയാൻ വേണ്ടി കൊടുക്കുന്ന മരുന്നാണ്. ഇത് ഞാൻ അത്യാവശ്യം ഒരു ബേസൻ എടുത്തിട്ട് അതിൽ നിറച്ചും വെള്ളം എടുത്ത് മിക്സാക്കി അതിനകത്ത് 2-3 തുള്ളി ഇട്ട് മിക്സാക്കി അവിടെ വെക്കും. അതുങ്ങൾ ഇറങ്ങി കുളിച്ചോളും. കുടിക്കാൻ വേണ്ടി ഞാൻ വേറെ വെള്ളം വെച്ച് കൊടുക്കും. അതുകൊണ്ട് അതുങ്ങൾ ആ വെള്ളത്തിൽ കുടിക്കുകയോ അങ്ങനൊന്നും വേറെ ഒരു കാര്യങ്ങളും ചെയ്യത്തില്ല. പിന്നെ ഇതാണ് ഞാൻ അതിന് കൊടുക്കുന്ന തീറ്റ. ഗോതമ്പുണ്ട്, പിന്നെ കടല, ചോളം, അങ്ങനെ കുറച്ച് മിക്സായിട്ടുള്ള തീറ്റയാണ് ഇത്. ഞാനിപ്പോൾ എന്ത് മേടിച്ചപ്പോൾ ഞാൻ ഗോതമ്പാണ് കൂടുതലും കൊടുത്തുകൊണ്ടിരുന്നത്. പിന്നെ വീഡിയോയ്ക്കകത്തൊക്കെ കണ്ടു ഇതിന് ഗോതമ്പ് മാത്രം കൊടുക്കല്ല, മയിൽപ്രാവുകൾക്കൊക്കെ അത്യാവശ്യം ഇതുങ്ങൾ നല്ല ക്വാളിറ്റിയുള്ള പ്രാവുകളാണ്, അപ്പോൾ അങ്ങനെ കൊടുക്കില്ലെന്നുണ്ട്. അതിന് പിന്നെയാണ് ഞാൻ പെറ്റ് ഷോപ്പിൽ പോയി ഇതുങ്ങൾക്കുള്ള പ്രാവുകൾക്കുള്ള തീറ്റ മേടിച്ചത്. അങ്ങനെ പിന്നെ ഞാൻ ഈ ഗുളികയൊക്കെ കൊടുക്കുന്നതിന് നല്ല റിസൾട്ടുണ്ട്. കഴിഞ്ഞ തവണ എൻ്റെ പ്രാവ് മുട്ടയിട്ടിട്ട് വിരിഞ്ഞിട്ടില്ലായിരുന്നു. ഇത് ഈ തവണ നിങ്ങൾക്ക് കാണാം ഫ്രണ്ട്സ്, എൻ്റെ ഫാൻഡേലിൻ്റെ കുഞ്ഞാണ്. അത്യാവശ്യം തീറ്റ ഇപ്പോൾ നല്ലപോലെ പ്രാവുകൾ കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് ഒരു ആദ്യമേ ഇട്ട എഗ്ഗാന്ന് തോന്നുന്നു വിരിഞ്ഞത്. അതുകൊണ്ട് അതിന് നല്ല ആരോഗ്യമുണ്ട്. അത്യാവശ്യം എന്തോന്നോ നല്ലപോലെ തീറ്റയൊക്കെ എടുക്കും. തള്ളപ്രാവുകളൊക്കെ കൊണ്ട് കൊടുക്കുന്നതാണ് തീറ്റയൊക്കെ കൊടുക്കുമ്പോൾ. ഇത് ഞാൻ മുട്ട ഇടാൻ വേണ്ടി വെച്ചിരിക്കുന്ന ഒരു ബേസം പോലത്തെയാണ്. ആദ്യമേ ഒന്നും ഇതുങ്ങൾ ഞാൻ അങ്ങനെ അഴിച്ചു വിടാറില്ല. ഇവിടെ പൂച്ച ശല്യം അങ്ങനെയൊക്കെ ഉണ്ട്, കാക്കയൊക്കെ ഓടിക്കും. ഇപ്പം ഞാൻ അഴിച്ചു വിടും. ഇത് എന്താണെന്ന് വെച്ചാൽ കച്ചിയാണ്, കാണാം ഫ്രണ്ട്സ്, കച്ചിയാണിത്. ഇത് ഞാൻ വെച്ച് കൊടുത്തതാണ്. അല്ലാതെ അതുങ്ങൾ ഒത്തിരി ചുള്ളിലൊന്നും കൊണ്ട് വെക്കത്തില്ല ഇതിനകത്ത്. പിന്നെ ഇതൊരു ബേസനാണ്, ഒരു ചുമന്ന ഒരു ബേസൻ ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനകത്താണ് എഗ് ഇട്ടത്. നമ്മൾ എന്തോന്ന് കൂടിനകത്ത് ഇതുപോലെ ചട്ടി എന്തെങ്കിലും വെച്ച് കൊടുത്താൽ മതി. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇതിനകത്ത് നമ്മൾ കച്ചിയോ, അപ്പോൾ നമ്മൾ മണലാണ് ഈ പ്രാവുകൾക്ക് മുട്ടയിടാൻ വേണ്ടി വെച്ച് കൊടുക്കുന്നത്. ഞാനിവിടെ കച്ചിയാണ് വെച്ച് കൊടുത്തേക്കുന്നത്. അയ്യത്തു നിന്നൊക്കെ ശേഖരിച്ച കച്ചിയാണ് വെച്ച് കൊടുത്തേക്കുന്നത്. ഈ ഫാൻഡേല് തന്നെയും പ്രാവുകൾക്ക് നമ്മൾ കൂടുതലും മണലൊക്കെയാണ് വെച്ച് കൊടുക്കേണ്ടത്. അതുങ്ങളുടെ ഭംഗിയൊക്കെ പോകാതിരിക്കാൻ വേണ്ടിയാണ് മണൽ വെച്ച് കൊടുക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞാൽ മണൽ ഞാൻ വെക്കാൻ ഇതുങ്ങൾ തന്നെ ചുള്ളിലുമൊക്കെ കുറച്ചൊക്കെ പറക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ കച്ചിയാനെ വെച്ച് കൊടുത്തത്. ഇതുങ്ങൾ അത്യാവശ്യം ഒത്തിരി ചുള്ളിലൊന്നും പറക്കിക്കൊണ്ട് വെക്കത്തില്ല. എന്ത് ഇതുങ്ങൾക്ക് മുട്ടയിടാറായി എന്നുള്ളൊരു സൂചന കിട്ടാൻ വേണ്ടിയാണ് എന്തോ ഇതുങ്ങൾ കൊണ്ടുവെക്കുന്നത്. ഇതിപ്പോൾ ഈ കണ്ടില്ലേ മേൽപ്രാവ്, ഈ ഗ്രിറ്റാണ് ഇതിനെ, അതിൻ്റെ വിറ്റാമിനാണ് ഇതിനെ. ഇതുങ്ങളിപ്പോൾ മേടിച്ചിട്ട് ഞാൻ 3 മാസത്തോളമായി. ഞാൻ എനിക്ക് ഈ ഫാൻഡേലുകളെ കുറിച്ച് കൂടുതൽ അറിയത്തില്ല. ഞാൻ വളർത്തിയുള്ള പരിചയമാണ് നിങ്ങൾക്ക് വേണ്ടി ഇവിടെ പങ്കുവെക്കുന്നത് ഫ്രണ്ട്സ്. അപ്പോൾ ഇതുകൊണ്ട് ഷിറാസും ക്രോസും ഓസ്ട്രേലിയൻ റെഡും കൂടാണ്. ഇതുങ്ങളിപ്പോൾ മേടിച്ചിട്ടൊരു 3 ആഴ്ച മേളിലായി. ഇതുങ്ങളെക്കുറിച്ച് അത്യാവശ്യം ഞാൻ ഇവിടെ വളർത്തിയതിന് ശേഷമാണ് ഇതുങ്ങളെ കുറിച്ച് അറിയുന്നത് ഫ്രണ്ട്സ്. കാണാവോ ഈ പ്രാവ് ഇപ്പോൾ തറയിൽ നടന്ന ഗ്രിറ്റാണ് തിന്നുന്നത്.
ഇതൊക്കെ കൊത്തി തിന്നുന്നുണ്ട്. ഇതുങ്ങൾ മുട്ടയിടാറായിട്ടില്ല. 6-8 കള്ളി എങ്ങാണ്ടായതേ ഉള്ളൂ. 10 ആകുമ്പോഴത്തേനാ മുട്ടയിടുന്നതെന്നാണ് എൻ്റെ ഒരു അറിവ്. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പം നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് ഇതുങ്ങളുടെ മേത്ത് ചെള്ള്, ഈ ചെറിയ പേം പോലാവും, അതാണ് നമ്മൾ കൂടുതലും ശ്രദ്ധിക്കേണ്ടത്. പിന്നെ മുറിവുകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അതിനുള്ള മരുന്നൊക്കെ കൊടുക്കണം. ഇതുവരെ ഇതുങ്ങളെ ഞാൻ പെറ്റ് ഷോപ്പിൽ നിന്ന് മേടിച്ചതാണ്. ഫാൻറ്റുകളിൽ തന്നെ ഒരു വീട്ടിൽ നിന്നും കൊണ്ടുവന്നതാണ്. അപ്പോൾ ഈ ഓസ്ട്രേലിയൻ റെഡ് പ്രാവുകളെ മേടിച്ചപ്പോൾ അതുങ്ങളുടെ മേത്ത് ചെള്ളുണ്ടായിരുന്നു. അങ്ങനെ ഈ അത് ഫാൻറ്റേലിൻ്റെ മേത്തും ആയിട്ടുണ്ട്. ഞാനിപ്പോൾ മരുന്ന് കൊടുത്ത് പിന്നെ അത്യാവശ്യം നല്ല കുറവുണ്ട്. ഞാൻ ഒരു ബേസിനകത്ത് വെച്ച് വെള്ളം ഒഴിച്ചു വെക്കും. അതുങ്ങൾ ഇറങ്ങി കുളിക്കുമ്പോൾ കൂടുതലും ചെള്ളൊക്കെ പോവും. അത്യാവശ്യം ചെള്ളൊക്കെ അതിൻ്റെ മേത്ത് തന്നെ ഇരിക്കും. നമ്മളപ്പോൾ അങ്ങനെ 2-3 തവണ ചെയ്യണം. അപ്പോൾ അങ്ങനെ പേനൊക്കെ അങ്ങ് പൊക്കോളും. ഫ്രണ്ട്സ്, അപ്പോൾ എനിക്ക് ഈ ഫാൻറ്റേലുകളെക്കുറിച്ചൊക്കെ എനിക്ക് കൂടുതൽ അറിയത്തില്ല. എനിക്കറിയാവുന്നതാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഫ്രണ്ട്സ്, അപ്പം നമ്മൾ എൻ്റെ ഫാൻറ്റേലിനെ കുറിച്ചൊക്കെ എനിക്കറിയാവുന്ന കാര്യങ്ങൾ, ഇപ്പം ഞാൻ വളർത്തിയിട്ട് ഏകദേശം ഒരു 8 ആവുന്നതേ ഉള്ളൂ. അപ്പോൾ എനിക്കറിയാവുന്ന കാര്യങ്ങളാണ് നിങ്ങളോട് പങ്കുവെച്ചത്. അപ്പോൾ കൂടുതൽ ഇതിനെക്കുറിച്ച് അറിയാമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയുക, ബാക്കിയുള്ളവർക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ. അപ്പോൾ ഇനി എൻ്റെ ഒരു അതിഥി എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പുതിയതായിട്ട് എനിക്ക് കിട്ടിയ ഒരു അതിഥിയെ കാണിക്കാം. ഇനി ഞാൻ പറയുന്ന എൻ്റെ മിട്ടുവാണിത്. ഞങ്ങൾ പുതിയതായിട്ട് എനിക്ക് കിട്ടിയ തത്തയാണ്. നമ്മളിങ്ങനെ അഴിച്ചു വിട്ടാണ്, നല്ല രീതിയിൽ ഇണങ്ങി വരുന്നുണ്ട്. കുഞ്ഞാണ്, നമ്മൾ പെരയ്ക്കകത്തൊക്കെ അഴിച്ചു വിട്ടാണ് വളർത്തുന്നത്. കാണുന്നില്ലേ, തീറ്റയൊക്കെ നമ്മൾ അല്ലാതെ കൊടുക്കുവാണ്. രാവിലെ പാൽ സ്പൂണിൽ വെച്ച് കൊടുക്കും, അതുപോലെ പഴം, പയർ, അതിൻ്റെയൊക്കെ അതൊക്കെ നമ്മൾ അങ്ങനെയാണ് കൊടുക്കുന്നത്. ഇപ്പോൾ കുഞ്ഞാണ്. അപ്പം നമ്മൾ കുറച്ച് നാളും കൊണ്ട് ആഗ്രഹിച്ചാണ് ഒരു തത്തയെ കിട്ടാൻ, അങ്ങനെ കിട്ടിയതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ ഫ്രണ്ട്സ്. അപ്പോൾ ഇതെൻ്റെ ലവ് ബേഴ്സിനെയും കൂടെ ജസ്റ്റ് ഒന്ന് നിങ്ങളെ ഞങ്ങൾ കാണിക്കാം. അപ്പോൾ എൻ്റെ കയ്യിലുള്ള ലവ് ബേഴ്സാണ് ഇതെല്ലാം. അപ്പോൾ ഈ വീഡിയോ പറയുന്നതിൻ്റെ ഇടയിലെല്ലാം കിടന്ന് അലയ്ക്കുന്ന ഇവരാണ്. അപ്പം ഇതൊക്കെയാണ് എൻ്റെ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിച്ച കാര്യങ്ങൾ. വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. കഴിവതും നിങ്ങൾ കാണുന്നവർ മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. ഫ്രണ്ട്സ്, അതിന് മുമ്പായിട്ട് വീഡിയോ ഞാൻ സ്റ്റോപ്പ് ചെയ്തപ്പോഴാണ് വേറൊരാളെ മറന്നുപോയത്. ആളെയും കൂടി ഈ വീഡിയോ കാണിക്കണമെന്ന് ആഗ്രഹിച്ചായിരുന്നു. അപ്പോൾ ഇത് എൻ്റെ പുതിയൊരു അതിഥിയാണ്. പാക്കരൻ എന്നാണ് പേര്. പാക്കരൻ ഒരു ആൺപൂച്ചയാണ്, ചെറിയ ചീമപ്പൂച്ചയാണ്. രോമം കുഴപ്പമില്ലാത്ത രീതിയിൽ ഉണ്ട്, ഭയങ്കര ചാട്ടമാണ്. അപ്പോൾ ഇവരുടെ കൂട്ടത്തിലല്ല ഇവനും ഉണ്ട്. കിട്ടിയ ലവ് ബേഡ്സിനെയൊക്കെ ഒന്ന് പിടിക്കാമെന്നുള്ള രീതിയിലൊക്കെ വന്ന് വെളിയിലൊക്കെ ഇരിക്കും. പ്രാവിൻ്റെ കൂടെയും തത്തയുടെ കൂടെയൊക്കെ ഇരിക്കും. പക്ഷെ പിടിക്കാനൊന്നും ശ്രമിക്കുന്നില്ല ഇതുവരെ. കുഞ്ഞുപൂച്ച ആയതുകൊണ്ടായിരിക്കാം. അപ്പോൾ ആ ഒരു രീതിയൊക്കെ ഇവൻ നോക്കുന്നുണ്ട്. ഇവരെയൊക്കെ ഒന്ന് കിട്ടിയാൽ കൊള്ളാമെന്നുള്ള ഒരു രീതിയുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ വീഡിയോ. എല്ലാത്തിനെയും കാണിച്ചില്ലേ? അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.